ഹലോ വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരു സെന്നാണ്. അപ്പോൾ നമ്മൾ എന്നും പറയുന്ന പോലെ ഫോർ സെയിലിങ്ങിൻ്റെ വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺടാക്റ്റ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ്. 2000 മോഡൽ സെന്ന് കാർപ്പറ്റ് റേഞ്ചിനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 2025 ലാസ്റ്റ് വരെയാണ് ഇതിൻ്റെ പേപ്പർ വാലിഡിറ്റി വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ വണ്ടിക്ക് ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് പെയിൻറ്റിങ് ടച്ചപ്പുകളൊക്കെ വരുന്നുണ്ട് എന്നല്ലാതെ പ്രത്യേകിച്ച് വണ്ടിക്ക് യാതൊരുവിധ പാച്ച് വർക്കോ അല്ലെങ്കിൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ വണ്ടി പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിലും ഇനി കൊണ്ട് നടക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 4 ടയറും ഒരു ആവറേജ് ടയറാണ് വന്നിട്ടുള്ളത്. പിന്നെ വണ്ടിയുടെ ബോഡി പരമായിട്ട് നോക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് വലിയ കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അപ്പോൾ വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിലും 2000 മോഡൽ സെന്നിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ച് റീപ്ലേസ്മെൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഡാഷ്ബോർഡൊക്കെ ആണെങ്കിലും അത്യാവശ്യം നീറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന റേറ്റ് 40,000 രൂപയാണ്. അപ്പോൾ റേറ്റ് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് വണ്ടി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടെ നമ്മൾ ഇതുപോലുള്ള വണ്ടികളുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക.